സുഹൃത്തുക്കളെ, സിംഫണി എന്ന യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു തനിയെ വന്നുകൂടിയ ഒരു തേനീച്ച കോളനിയാണ് പരിശോധിക്കാൻ പോകുന്നത്. ഇത് ഡിവൈഡ് ചെയ്ത് വെച്ചതൊന്നുമല്ല. കാലിപ്പെട്ടി ഉണ്ടായപ്പം വൃത്തിയാക്കി ഞാൻ അവിടെ തന്നെ വെച്ചതാണ്. അങ്ങനെ ഇതിനകത്ത് മഴയത്ത് വന്നുകൂടിയ ഒരു തേനീച്ച കോളനിയാണ്. അങ്ങനെയാണ് ഇതിലുള്ളത്. ഇനിയിപ്പോൾ മഴക്കാല പരിചരണവും കാര്യങ്ങളൊക്കെ കൊടുക്കണം. അത് ടോപ്പിൽ വല കെട്ടിയ ഇതെല്ലാം അവിടുന്ന് എടുത്ത് മാറ്റി ഫ്രെയിം മേലേക്ക് കെട്ടിക്കൊടുത്താണ്. അതിൻ്റെ അടകൾ കറുത്ത അടകളാണുള്ളത്. ഫ്രെയിം മേലേക്ക് വെച്ച് കെട്ടിക്കൊടുത്തു. എന്നതിന് ശേഷം തൽക്കാലം ഒന്ന് പരിശോധിക്കുന്നതല്ല. റെഡിയായിട്ടില്ല. റബ്ബറൊക്കെ ഇനിയും ബാക്കിയുണ്ട് അയച്ചു മാറ്റാനൊക്കെ. പിന്നെ അല്പം പഞ്ചസാര ലൈന് കൊടുക്കണം. മഴയത്ത് ഇപ്പം പഞ്ചസാര കൊടുക്കണമല്ലോ. ഇത് കണ്ടില്ല, കുറച്ച് കാലമായിട്ട് ഇത് നോക്കിയില്ല, ആരും അന്വേഷിച്ചില്ല. അങ്ങനെ പെട്ടിയിലേക്ക് വന്ന് കയറി ഇതെല്ലാം റോങ്ങായിട്ട് അവിടെയൊക്കെ വല കെട്ടി. പിന്നെ ഞങ്ങൾ അഴിച്ച് ഇത് അറുത്ത് എടുത്തിട്ട് രണ്ടാമത് കെട്ടിക്കൊടുത്ത അട. ഇനിയിപ്പം പഞ്ചസാര ലൈന് കൊടുക്കണം. അതിനകത്തേക്ക് പഞ്ചസാര ലൈന് കൊടുക്കണം. ധാരാളം ഈച്ചകളൊക്കെ ഉണ്ട്. ഇതാണ് റബ്ബറിൻ്റെ ചെറിയ കഷ്ണം. ഇത് മുറിച്ച് കൊണ്ടുവന്നത്. അത് പുറത്ത് കിട്ടുക ഈച്ച തന്നെ. നമ്മൾ വെച്ച റബ്ബറൊക്കെ അവർ മുറിച്ച് പുറത്ത് കൊണ്ടുവിടും. ഇതങ്ങനെയാണുള്ളത്. ഇനിയിപ്പോൾ തൽക്കാലം രണ്ടാമത് ഇതെല്ലാം മാറ്റി കൊടുക്കണം. തൽക്കാലം ഇങ്ങനെ നിൽക്കട്ടെ. ഇനി ഇതേമാതിരി മറ്റൊരു കോളനിയുണ്ട് അപ്പുറത്ത്. ഇതിലും ഇതുപോലെ തന്നെ വന്നുകൂടി. അതാണ് ഞാൻ പിടിച്ചിട്ടതോ ഡിവൈഡ് ചെയ്ത് കൊണ്ടുവച്ചതോ അല്ല, കാലിപ്പെട്ടിയായിരുന്നു. ആ കാലിപ്പെട്ടിയിൽ വന്നു ചേർന്ന ഇപ്പം തന്നെ ഇതിൻ്റെ ടോപ്പിലാണ് വല കെട്ടിയത്. ടോപ്പിൽ വല കെട്ടിയിട്ടാണ് ഇപ്പോഴുള്ളത്. ഇത് വേണമെങ്കിൽ ഇപ്പം അറുത്തെടുത്ത് കെട്ടണം. വല കുത്ത് കിട്ടും. അതുകൊണ്ട് ലേശം പുകയില്ലാതെ നടക്കില്ല. ഇതെല്ലാം മുറിച്ചെടുത്ത് ഈ ഇട മുഴുവൻ മുറിച്ചെടുത്തിട്ട് വേറെ ഫ്രെയിമുമ്പോൾ കെട്ടി വെക്കണം. വന്നു ചേരുന്ന ഈച്ചകളൊക്കെ തന്നെ ടോപ്പിലേക്കാവുക. മുകളിലത്തെ ഇവിടെ അടകെട്ടി ഇരിക്കും. അത് അന്നേരം കണ്ടില്ലെങ്കിൽ ഇതുപോലെയുള്ള ബുദ്ധിമുട്ടുണ്ട്. ചിലപ്പം പോയി കളയാൻ വരെ സാധ്യതയുണ്ട് ഇതിനെന്തെങ്കിലും പറ്റിയാൽ.